മെക് വ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ഇതൊരു R15 വേർഷൻ 3 വണ്ടിയാണ്. അപ്പൊ ഈ വണ്ടിയുടെ ഒരു കംപ്ലൈന്റ് എന്ന് പറയുന്നത് ഈ വണ്ടിക്ക് ഹെഡിന്റെ ഭാഗത്ത് നിന്ന് ഭയങ്കരമായ നോയ്സ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ഇത് വാൾവ് കംപ്ലൈന്റ് ആണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ വാൾവ് ഡോർ ഒന്ന് അഴിച്ചു നോക്കിയപ്പോഴാണ് അതിന്റെ റോക്ക് റാമാണ് കംപ്ലൈന്റ് ആയിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. ഈ നോയ്സിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഇതാണ്ടോ, ഈ റോക്ക് റാം കംപ്ലൈന്റ് ആയതുകൊണ്ടാണ്. റോക്ക് റാമിന്റെ നമ്മൾ ഈ ഭാഗം മാത്രം ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ വാൾവ് ലൂസ് ആണ് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ നിങ്ങൾക്ക് ഈ ബാക്കിലെ ഈ ഒരു ബെയറിംഗിന്റെ ഭാഗത്തോട്ട് നോക്കിയാൽ മനസ്സിലാവും, ആ ഈ ഒരു റോക്ക് റാം അനക്കുന്നതിനനുസരിച്ച് ആ ബെയറിംഗ് അനങ്ങുന്നില്ല. അത് കറക്റ്റായിട്ട് സ്റ്റഡി ആയിട്ടാണ് നിൽക്കുന്നത്. അതിനുള്ള കാരണം അതിന്റെ ഈ ഒരു ബോൾ ബെയറിംഗ് കംപ്ലൈന്റ് ആയതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നോയ്സ് വരുന്നത്. ഈ റോക്ക് റാം ചേഞ്ച് ചെയ്ത് എങ്ങനെ നമുക്ക് ഈ നോയ്സ് കുറയ്ക്കാൻ സാധിക്കും എന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ടൈമിംഗ് വീല് അഴിക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് തന്നെ അപ്പൊ നമുക്ക് ഈ വാട്ടർ പമ്പ് അഴിക്കേണ്ടി വരും. അപ്പൊ നമുക്ക് ഇതിന്റെ റേഡിയേറ്റർ കൂളന്റ് ആദ്യം നമുക്ക് ഡ്രെയിൻ ചെയ്തെടുക്കണം. കൂടെ 8ന്റെ ബോൾട്ട് ആണ് വരുന്നത്. അത് അഴിച്ച് നമ്മൾ റേഡിയേറ്റർ കൂളന്റ് ഡ്രെയിൻ ചെയ്തെടുക്കുക. അടുത്ത നമുക്ക് ഇതിന്റെ വാട്ടർ പമ്പ് അഴിച്ചെടുക്കണം. അപ്പൊ 8ന്റെ ബോൾട്ട് അഴിച്ചെടുത്ത് നമ്മൾ വാട്ടർ പമ്പ് പുറത്തോട്ട് വെക്കുക. ഇനി നമുക്ക് ഈ അഴിക്കാനുള്ളത് ഈ ടൈമിംഗ് വീലാണ് അഴിക്കാനുള്ളത്. അപ്പോൾ ടൈമിംഗ് വീൽ അഴിക്കുന്നതിന് മുമ്പ് നമ്മൾ കറക്റ്റ് ടൈമിങ്ങിൽ വെച്ചതിന് ശേഷം, അതായത് ക്യാം ഷാഫ്റ്റും ക്രാങ്ക് ഷാഫ്റ്റും കറക്റ്റ് ടൈമിങ്ങിൽ വെച്ചതിന് ശേഷം മാത്രമേ ടൈമിംഗ് വീൽ അഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിൽ കറക്റ്റ് ടൈമിംഗ് ആണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഒരു ലൈൻ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിന്റെ മുകൾ ഭാഗത്തൊരു പ്ലേറ്റ് ഉണ്ടാവും. അപ്പോൾ ആ പ്ലേറ്റ് ഞാൻ നേരത്തെ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചു വെച്ചതാണ്. ആ പ്ലേറ്റിലും ചെറിയൊരു ലൈൻ കാണാൻ സാധിക്കും. അത് രണ്ടും ഒരേ പൊസിഷനിൽ വരുന്ന സമയത്ത് ടൈമിംഗ് കറക്റ്റ് ആയിരിക്കും. അതേപോലെ തന്നെ നമുക്ക് ഈ ക്രാങ്കിന്റെ ഭാഗത്തോട്ട് നോക്കിയാലും മനസ്സിലാവും, ഇവിടെ ഇതിൻ്റെ ഉള്ളിലൂടെ നോക്കിയാൽ ഒരു ലൈൻ കാണാൻ സാധിക്കും. ആ ലൈൻ കാണുന്ന രീതിയിൽ വെച്ചാലും നമുക്ക് കറക്റ്റ് ആയിട്ട് ടൈമിംഗ് കിട്ടും. പക്ഷേ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ക്രാങ്ക് ഷാഫ്റ്റ് 2 പ്രാവശ്യം തിരിയുമ്പോൾ മാത്രമേ ക്യാം ഷാഫ്റ്റ് 1 പ്രാവശ്യം തിരിയുള്ളൂ എന്നുകൂടെ മനസ്സിലാക്കി വെക്കണം. ഒരു പ്രാവശ്യം ഈ ലൈൻ വന്നു എന്നതുകൊണ്ട് നമുക്ക് ടൈമിംഗ് കറക്റ്റ് ആവണം എന്നില്ല. അതായത് കംപ്രഷൻ സ്ട്രോക്കിന്റെ സമയത്തും ഇവിടെ ലൈൻ വരും. അതേപോലെ തന്നെ എക്സോസ്റ്റ് സ്ട്രോക്കിന്റെ അവസാനത്തിലും ഈ ഒരു ലൈൻ കാണിക്കും. ആ എക്സോസ്റ്റ് സ്ട്രോക്കിന്റെ അവസാനത്തിൽ വരുന്ന ലൈനാണ് നമ്മൾ ടൈമിംഗ് ആയിട്ട് കണക്കാക്കുന്നത്. അതിനുശേഷം നമുക്കിനി ടെൻഷനർ ലൂസ് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ടൈമിംഗ് വീല് കൃത്യമായി അഴിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. ടെൻഷനറിന്റെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു റബ്ബർ ക്യാപ്പ് ഉണ്ടാവും. ആ റബ്ബർ ക്യാപ്പ് ആദ്യം അഴിച്ചെടുക്കുക. ക്യാപ്പ് അഴിച്ചു. അതിനുശേഷം നമുക്ക് ടെൻഷനർ അഴിച്ചു വെക്കാം. 2 8ന്റെ ബോൾട്ടാണ് വരുന്നത്. ആ 8ന്റെ ബോൾട്ട് ലൂസ് ചെയ്ത് ടെൻഷനർ അഴിച്ചു വെക്കുക. ടെൻഷനറിന്റെ ബോൾട്ടുകളെല്ലാം അഴിച്ചെടുത്തു. അതിനുശേഷം ടെൻഷനർ ഊരിയെടുക്കുക പുറത്തോട്ട്. ഇപ്പോൾ ടെൻഷനർ അഴിച്ചതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഇവിടെ അറിയാൻ പറ്റും, കാരണം ടൈമിംഗ് വീല് ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ടെൻഷനർ അഴിഞ്ഞു എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതിനുശേഷം നമുക്കിനി അഴിക്കേണ്ടത് ഈ 12ന്റെ ടൈമിംഗ് വീലിന്റെ ബോൾട്ട് അഴിച്ചെടുക്കണം. അപ്പോൾ ബോൾട്ട് നമുക്ക് പുറത്തോട്ട് അഴിച്ചെടുക്കാം. ടൈമിംഗ് വീല് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് എടുത്തതിന് ശേഷം ഇതിന്റെ ഡീകംപ്രഷൻ ലിവറും കൂടെ നമ്മൾ അഴിച്ചെടുക്കണം. അതിനുശേഷം ടൈമിംഗ് ചെയിനിന് ടൈമിംഗ് വീല് പുറത്തോട്ട് ഊരിയെടുക്കണം. ഈ റേഡിയേറ്റർ കൂളന്റ് എഞ്ചിൻ ഓയിലായിട്ട് മിക്സ് ആവുന്ന ഒരു കംപ്ലൈന്റ് ഇതിന് ഫസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഭാഗത്ത് മുഴുവൻ ഇത്രയും ഒരു ചളി കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെ റോക്ക് റാം അഴിച്ചെടുക്കണം. അഴിച്ചെടുക്കുന്നതിനായിട്ട് ഇവിടെ റോക്ക് റാമിനൊരു പിന്നുണ്ടാവും. ആ പിന്ന് അഴിച്ചെടുക്കാൻ ഈ ഭാഗത്ത് ചെറിയൊരു ഹോള് കാണാൻ സാധിക്കും. ഇവിടെ ചെറിയൊരു ഹോൾ ഉണ്ട്. ആ ഹോളിലേക്ക് ഒരു കണക്ടർ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഈ ഭാഗത്തേക്ക് തള്ളിയാൽ തന്നെ ഈ പിന്ന് പുറത്തോട്ട് വരും. ഇതുണ്ടോ, പിന്നെ പകുതി ഭാഗം പുറത്തോട്ട് വന്നു. അതിനുശേഷം ഒരു പ്ലെയർ ഉപയോഗിച്ച് പതുക്കെ വലിച്ചെടുക്കുക.
ഇതാണ് ഇതിന്റെ എക്സോസ്റ്റിന്റെ റോക്ക് റാം. ഇതിന്റെ കംപ്ലൈന്റ് എന്ന് പറയുന്നത് ഇതാ നിങ്ങൾക്ക് ഈ ഭാഗത്തേക്ക് നോക്കിയാൽ മനസ്സിലാവുന്ന കേട്ടോ. ഈ ബെയറിംഗ് ഫുള്ളായി പോയി, അതുകൊണ്ടാണ് ആ വണ്ടിക്ക് ആ നോയ്സ് വന്നത്. അപ്പോൾ നമ്മളിനി പുതിയ റോക്ക് റാം ഇതിലേക്ക് സെറ്റ് ചെയ്യണം. പുതിയ റോക്ക് റാമിന്റെ വില എന്ന് പറയുന്നത് 611 രൂപയാണ്. ഇത് എക്സോസ്റ്റിന്റെ ആയതുകൊണ്ട് അത്യാവശ്യം വില കുറവാണ് അതിന്റെ ഇൻലെറ്റിനെ അപേക്ഷിച്ച്. കാരണം ഇൻലെറ്റിന് VVA സിസ്റ്റമുള്ള റോക്ക് റാമും കൂടെ വരുന്നത് കൊണ്ട് തന്നെ അതിന്റെ വില എന്ന് പറയുന്നത് ഏകദേശം 6000 രൂപയുടെ അടുത്ത് ഈ ഇൻലെറ്റിന്റെ റോക്ക് റാമിന് വിലയുണ്ട്. ഇങ്ങനെ കംപ്ലൈന്റ് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ വാൾവ് ഓവർ ടൈറ്റ് ചെയ്താലും ഇതുപോലെ കംപ്ലൈന്റ് വരും. അതുപോലെ തന്നെ ഇപ്പൊ ഈ വണ്ടിയിൽ ഉണ്ടായ പോലെ ഈ ഒരു റേഡിയേറ്റർ കൂളന്റ് എഞ്ചിൻ ഓയിലായിട്ട് മിക്സ് ആയിട്ട് നമ്മളത് ശ്രദ്ധിക്കാതെ ഓടിച്ചു കഴിഞ്ഞാലും അത് ഇതുപോലെ ഓരോ എഞ്ചിൻ പാർട്സുകളെയും ഡാമേജ് ആക്കും. ഇപ്പോൾ ഈ ബെയറിംഗ് ഒക്കെ നോക്കിയാൽ മനസ്സിലാവും. ഇതൊക്കെ കുറെ കഴിഞ്ഞ് ഈ ബെയറിങ്ങുകളൊക്കെ കംപ്ലൈന്റ് വരും. അപ്പോൾ ആ കാര്യം കൂടെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക്, ഇപ്പോൾ റേഡിയേറ്റർ കൂളന്റ് മിക്സ് ആവുന്ന മിസ്റ്റേക്ക് അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് പരിഹരിക്കാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് ഇതുപോലെ പല കംപ്ലൈന്റുകളും നമ്മുടെ വണ്ടിക്ക് വരും. എക്സോസ്റ്റിന്റെ റോക്ക് റാം ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അഴിച്ച ആ പിന്ന് അതേപോലെ തന്നെ അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിന്റെ നമ്മൾ അഴിച്ച പോലെ തന്നെ അതിന്റെ ടൈമിംഗ് വീല് കറക്റ്റായി നമ്മൾ സെറ്റ് ചെയ്യണം. അതിനു മുമ്പായിട്ട് ആദ്യം മാഗ്നറ്റിന്റെ ഭാഗത്തേക്ക് നമ്മൾ വെച്ച ആ ടൈമിങ്ങിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആ T മാർക്ക് കറക്റ്റായി നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഈ ടൈമിംഗ് വീല് സെറ്റ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ലൈന് ഈ ഒരു മുകൾ ഭാഗത്തോട്ടാക്കി വരുന്ന രീതിയിലായിരിക്കണം നമ്മളിത് സെറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ടൈമിംഗ് വീല് കറക്റ്റായി സെറ്റ് ചെയ്തു. നമ്മൾ ആ ഒരു 2 പൊസിഷനിൽ ഇവിടെ 2 ബുഷ് ഉണ്ടാവും. ഈ ടൈമിംഗ് വീലിൽ 2 ഹോളും ഉണ്ടാവും. ആ ബുഷിലേക്ക് ഇറങ്ങിയിരിക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ ടൈമിംഗ് വീല് സെറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമുക്കിനി ഡീകംപ്രഷൻ ലിവർ കൂടെ ഇതിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ ബുഷിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് ഡീകംപ്രഷൻ ലിവർ ഇടാൻ സാധിക്കില്ല. അപ്പോൾ അതിനു മുമ്പായിട്ട് ടൈമിംഗ് വീല് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് എടുക്കുക. അതിനുശേഷം ഡീകംപ്രഷൻ വീൽ ഉള്ളിലോട്ടാക്കി കൊടുക്കുക. എന്നിട്ട് ആ വീല് ഈ ഒരു ഗ്യാപ്പിലേക്ക് വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ടൈമിംഗ് വീല് കറക്റ്റ് പൊസിഷനിൽ വെച്ച് കൊടുക്കുക. ഇതാണ്ടോ, ഈ രീതിയിലാണ് ഡീകംപ്രഷൻ ലിവർ വർക്ക് ചെയ്യുന്നത്. അതിനുശേഷം ടൈമിംഗ് വീലിന്റെ 12ന്റെ ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ അഴിച്ച ടെൻഷനർ അതേപോലെ തന്നെ അതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ടെൻഷനർ ഫുള്ളായി ഉള്ളിലോട്ട് ലോഡ് ചെയ്തതിന് ശേഷമായിരിക്കണം നമ്മൾ അതിലേക്ക് ഫിറ്റ് ചെയ്ത് വെക്കേണ്ടത്. ടെൻഷനർ കറക്റ്റായി ഫിറ്റ് ചെയ്തു. അതുപോലെ തന്നെ ടെൻഷനറിന്റെ ആ ഒരു സ്പ്രിങ് നമ്മൾ റിലീസ് ചെയ്യുകയും ചെയ്തു. നിങ്ങൾക്ക് ടൈമിംഗ് വീലിലേക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ടൈമിംഗ് വീലിന് യാതൊരു ഷെയ്ക്കും ഇല്ല. അതിനുശേഷം അതിന്റെ മുകൾ ഭാഗത്ത് ആ റബ്ബർ ബൂട്ട് വെച്ച് കൊടുക്കുക. യമഹ അല്ലാത്ത മറ്റു വണ്ടികളിലെല്ലാം ഈ ഭാഗത്ത് ചെറിയൊരു ബോൾട്ടാണ് വരിക. ഒന്നില്ലെങ്കിൽ 8ന്റെയോ അല്ലെങ്കിൽ 10ന്റെയോ ബോൾട്ടാണ് വരുന്നത്. ഇതിലൊരു റബ്ബറാണ് വരുന്നത്. അത് കറക്റ്റായി വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് വാൾവ് അഡ്ജസ്റ്റ് ചെയ്യണം. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 വാൾവ് വരുന്ന വണ്ടികളിൽ, അതായത് ഒരു സൈഡിൽ തന്നെ 2 വാൾവ് വരുന്ന വണ്ടികളിൽ അത് ഫീലർ ഗേജ് ഉപയോഗിച്ച് മാത്രമേ വാൾവ് ടൈറ്റ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ആ ഓരോ വണ്ടികളുടെയും വാൾവ് ക്ലിയറൻസ് എത്രയാണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് മാത്രം കൃത്യമായി ടൈറ്റ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ വന്ന അതേ കംപ്ലൈന്റ്, ഈ റോക്ക് റാമിന്റെ ബെയറിംഗ് പോവുക, അതുപോലെ തന്നെ വാൾവ് ബെൻഡ് ആവുക, സ്റ്റാർട്ടിംഗ് ട്രബിളുകൾ കാണിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ കംപ്രഷൻ ലോസ് ആവുക, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ വാൾവ് കംപ്ലൈന്റ് അല്ലെങ്കിൽ വാൾവ് ക്ലിയറൻസിൽ വ്യത്യാസം വരുന്നതുകൊണ്ട് കാണിക്കും. ഇപ്പോൾ ഇതിന്റെ വാൾവ് ക്ലിയറൻസ് എന്ന് പറയുന്നത് ഇൻലെറ്റ് വാൾവിന്റെ 0.12 mm മുതൽ 0.16 mm വരെ നമുക്ക് ഇത് ടൈറ്റ് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ എക്സോസ്റ്റ് വാൾവിൽ ഇതിന് കുറച്ച് കൂടുതലാണ്. 0.21 mm മുതൽ 0.24 mm വരെ നമുക്ക് എക്സോസ്റ്റ് വാൾവും ടൈറ്റ് ചെയ്യണം. അപ്പോൾ കൃത്യമായി ഫീലർ ഗേജ് ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യുക. ഞാനത് RSന്റെ വീഡിയോയിൽ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതോടെ കാണിക്കുന്നില്ല. അപ്പോൾ വണ്ടി മുഴുവനായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്തു, ഓയിൽ ഒഴിച്ച് എല്ലാം ഫിറ്റ് ചെയ്തു, റോക്ക് റാമൊക്കെ സെറ്റ് ചെയ്തു. നമുക്ക് ജസ്റ്റ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോയ്സിൽ എന്താണ് വ്യത്യാസം വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഹെഡിന്റെ നോയ്സിൽ നമുക്ക് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. നോർമലി ഒരു R15ന്റെ എങ്ങനെയാണോ ഹെഡ് സൗണ്ട് അല്ലെങ്കിൽ എഞ്ചിൻ സൗണ്ട് ആ ഒരു സൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ചെറിയ മിസ്റ്റേക്കുകൾ, ഇതേപോലത്തെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ട് നമുക്ക് ഒരുപാട് പൈസകൾ ചിലവാകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. കാരണം ഇപ്പോൾ ഇതിന്റെ
എക്സോസ്റ്റ് പോയതുകൊണ്ട് ഏകദേശം 600 രൂപയിൽ നമുക്ക് നിന്നു. എന്നാൽ ഇൻലെറ്റ് ആണ് കംപ്ലൈന്റ് ആയത് എന്നുണ്ടെങ്കിൽ അതിന് ഏകദേശം 6000 രൂപയോളം വില വരുന്നുണ്ട്. അപ്പൊ അത്രയും പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകും. കൃത്യമായി വാൾവ് ടൈറ്റ് ചെയ്യുക. അതുപോലെ തന്നെ റേഡിയേറ്റർ കൂളന്റും ഓയിലും കൂടെ മിക്സ് ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് പരിഹരിക്കാനും ശ്രമിക്കുക. അത് നമുക്ക് ജസ്റ്റ് അറിയാൻ പറ്റും. അതായത് റേഡിയേറ്റർ കൂളന്റ് കുറയും, അതുപോലെ തന്നെ വണ്ടിക്ക് ഓവർ ഹീറ്റിംഗ് സംഭവിക്കും, റേഡിയേറ്റർ ഫാന് ഇടവിട്ട് അത് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്ത് ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനെ അനാവശ്യമായി വരുന്ന കംപ്ലൈന്റുകളെ ഒരു പരിധി വരെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.